ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് നെയ്യപ്പമാണ് തയ്യാറാക്കുന്നത്. നമ്മളെന്നും പുതിയ പുതിയ സ്നാക്കൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള അപ്പമൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് നെയ്യപ്പമൊക്കെ കഴിക്കണം തോന്നി. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കി നോക്കാം. ഞാനിപ്പോൾ ഒരു നെയ്യപ്പം തയ്യാറാക്കുന്നത് പച്ചരി എടുത്തിട്ടാണ്. അപ്പോൾ ഒരു കപ്പ് പച്ചരി ഞാൻ 2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണ്. അത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് ആ മിക്സിയിലെ പച്ചരിയുടെ കൂടെ ശർക്കര ഉരുക്കിയതും ഉപ്പും ഏലക്കായും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പച്ചരി അരച്ചെടുക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പ് മതി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. പിന്നെ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ടുള്ള ശർക്കരയാണ് ചേർക്കുന്നത്. ഞാൻ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പിന്നെ ചേർക്കും ഫുള്ളായിട്ട്. ഇപ്പോൾ ഇതൊന്ന് അരയാൻ വേണ്ടിയിട്ടുള്ളത് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ ഒരു 4-5 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് ഞാൻ അരച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് പച്ചരിക്ക് ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാവും മൈദയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൈദയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് മുമ്പ് ഞാൻ കുറച്ചൊരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഞാനിപ്പോൾ 1 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഞാനിപ്പോൾ 1 മണിക്കൂറിന് ശേഷം മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ബാക്കിയുള്ള ശർക്കര കൂടി ചേർത്തിട്ട് നമ്മൾ 1 കപ്പ് ശർക്കരയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുത്ത 1 കപ്പ് ശർക്കരയിൽ മൊത്തം ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുറച്ചെടുത്തിട്ട് അരച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും ഇപ്പോൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ല, ആ ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ദോശയൊക്കെ എടുക്കുന്ന ആ ഒരു പരുവത്തിൽ. എന്നിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് 1 തവി മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി അത് മുകളിലേക്കൊന്ന് പൊന്തി വരും. ആ ഒരു സമയത്ത് നമുക്ക് നെയ്യ് ഒന്ന് മുകളിലായിട്ടൊന്നിങ്ങനെ സൈഡിൽ നിന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് പൊന്തി വരും. നല്ല മുകളിലേക്ക് നന്നായിട്ടൊന്ന് പൊന്തി വരികയും ചെയ്യും. ആ ഒരു സമയത്ത് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ മുകളിലായിട്ട് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ പച്ചരി കുതിർത്ത് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. മിക്സിയിൽ വെള്ളം കൂടി ചേർത്ത് അരച്ചിട്ട്, വെള്ളം ശർക്കര ചേർത്ത് അരച്ചിട്ട്. അപ്പോൾ ചിലർ പച്ചരി പൊടി ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന അവരുണ്ടാവും, അതുപോലെ മൈദ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓരോരോ ആൾ ഓരോരോ രീതിയിലാണ് ഉണ്ടാക്കാറുണ്ടാവുക. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. പച്ചരി കുതിർത്ത് പെട്ടെന്ന് അരച്ചാൽ മതിയല്ലോ. പിന്നെ ഇങ്ങനെ 1 മണിക്കൂർ വെക്കണം നിർബന്ധമില്ല, പക്ഷേ കുറച്ചുകൂടി ഒന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒന്ന് പെർഫെക്റ്റായിട്ട് കിട്ടും. അതാണ് നമ്മളങ്ങനെ വെക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ കറുത്ത എള്ളൊക്കെ ചേർക്കും. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടുമില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്താൽ കുറച്ചുകൂടി നല്ല കടിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ നമ്മളിത് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. കാരണം കുട്ടികൾ അധികം ഇതൊന്നും കഴിച്ച് കാണില്ല. എൻ്റെ മോളാണെങ്കിലും ഒരു 2-3 തവണ അങ്ങനെ അവൾ കഴിച്ചിട്ടുള്ളൂ. അതും ഓർമ്മയൊന്നുമില്ല അവൾക്ക്. അപ്പോൾ ഇതുണ്ടാക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്യാനും പറ്റില്ല. ആ ഒരു സമയത്ത് ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല. അതാണ് നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യിൽ കുറച്ച് പൊടിയൊക്കെ കാണുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഉണ്ടാക്കിയ നെയ്യാണോ, ഇതെന്താ അതിലുണ്ടാക്കുന്നതൊക്കെ വിചാരിക്കും. അപ്പോൾ ഞാൻ ഇത് 2-3 ഉണ്ടാക്കി നേരത്തെ. അപ്പോൾ അവളിങ്ങനെ തിരക്കൂട്ടുന്നു, അവൾ കുറേ ഇത് കഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ
കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾ നമ്മുടെ പുതിയതായ കടികളും നമ്മൾ സാൻഡ്വിച്ച്, ബർഗർ അങ്ങനെയുള്ള നമ്മൾ ഉണ്ടാക്കുന്ന മറ്റുള്ള അങ്ങനെ കടികളൊക്കെ കഴിക്കാറുള്ളൂ. ഇതൊന്നും അധികം കുട്ടികൾ കഴിച്ച് കാണില്ല. അപ്പോൾ നല്ല മധുരമുള്ള അപ്പമാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും, ഇപ്പോൾ ചിലരുണ്ടാക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. ഇപ്പോൾ എന്നെപ്പോലെ തന്നെ പറഞ്ഞാൽ മതി. ഇപ്പോൾ ഗൾഫിലൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ അധികം ഉണ്ടാക്കാറുണ്ടാവില്ല, എപ്പോഴെങ്കിലും വല്ലപ്പോഴും ഉണ്ടാക്കും. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലോട്ട് ആയി കൊടുക്കുന്ന ആ ഒരു സമയത്ത് കുറച്ചുകൂടി നന്നായിട്ടൊന്ന് പൊന്തി വരികയും ചെയ്യും. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് പൊരിച്ചെടുക്കണം ഇനി. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ഇവിടെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട്, നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പം ഞാനതൊന്ന് മുറിച്ച് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ പുറമേ തന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ട് സൈഡൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.